അങ്ങോട്ട് പോകണ്ട സുധി. കണ്ണൻ സുധിയെ വിലക്കി. നമുക്ക് തിരിച്ചു പോകാം. കണ്ണന്റെ വാക്കുകൾ കേൾക്കാതെ സുധി അവനെയും വലിച്ചുകൊണ്ട് ചാത്തമലയിലേക്കുള്ള നടത്തം തുടർന്നു. സൂര്യൻ ഇപ്പോ മേഘപാളികൾക്കിടയിൽ എവിടെയോ ഒളിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അച്ചമ്മയിൽ നിന്ന് ചാത്തമലയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ സുധി മനസ്സിൽ കരുതിയതാണ് ഒരു വട്ടം കൂടി ചാത്തമലയിൽ എത്തണമെന്ന്. ഒരുവിധം നടന്ന് അവർ കുന്നിൻ മുകളിലെ ചെറു തീർത്ത കുളത്തിനടുത്ത് എത്തിച്ചേർന്നു. ഹോ, അങ്ങനെ ഒരു വിധം എത്തി, സുധി പറഞ്ഞു. പക്ഷെ അപ്പോഴും കണ്ണന്റെ മുഖത്ത് നിറഞ്ഞു നിന്നത് ഭയത്തിന്റെ നിഴൽപാടുകളായിരുന്നു. നടന്ന് മല മുഴുവനും കയറിയതിന്റെ ക്ഷീണത്താൽ അവർ തീർത്ഥക്കുളത്തിൽ തങ്ങളുടെ കയ്യും മുഖവും ഒക്കെ കഴുകി കയറി. എങ്ങും നിശബ്ദത പരന്നുകിടക്കുന്ന മലമുകളിൽ ഒരു ചെറു ജീവിയുടെ അനക്കം പോലും കേൾക്കാനില്ല. അവർ നടന്ന് കുന്നിൻ മുകളിലെ ചെറുകാവിന്റെ മുൻപിൽ എത്തിച്ചേർന്നു. എന്താണ് കണ്ണ ഈ കാവിങ്ങനെ ആരും സംരക്ഷിക്കാതെ നശിച്ചു കിടക്കുന്നത്? സുധിയുടെ ചോദ്യത്തിന് കണ്ണന്റെ ഓർമ്മകളിൽ മുത്തശ്ശി എന്നോ പറഞ്ഞു തന്ന ഒരു പഴങ്കഥ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ കാവിന് ധാരാളം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് മുത്തശ്ശി പറഞ്ഞു തന്നിരിക്കുന്നത്. പണ്ട് രാജഭരണകാലത്ത് രാജകുടുംബത്തിന്റെ നേരിട്ടുള്ള അധീനതയിലായിരുന്നത്രേ ഈ മലയും കാവും ഒക്കെ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ രാജഭരണത്തിന്റെയും പ്രമുഖ പ്രമാണി കുടുംബങ്ങളുടെയും തകർച്ചയോടെ കൂടി ഈ മലയും കാവും സംരക്ഷിക്കാൻ ആരും ഇങ്ങോട്ട് വരാതായി. മാത്രമല്ല പലർക്കും ഈ കുന്നിൻമുകളിൽ വരാൻ ഭയവുമാണ്. കുന്നിൻമുകളിൽ നിൽക്കുന്ന പാലമരത്തിൽ യക്ഷിയുണ്ടെന്നാണ് ഗ്രാമത്തിൽ പലരുടെയും വിശ്വാസം. അതൊക്കെ നാട്ടുകാരുടെ അന്ധവിശ്വാസമാണ് കണ്ണ, കണ്ണൻ പറഞ്ഞു ഒഴിക്കും മുമ്പ് സുധി ഇടയ്ക്ക് കയറി പറഞ്ഞു. അന്ധവിശ്വാസമല്ല സുധി, സത്യമാണ്. മുത്തശ്ശിയും പുണ്യച്ചിച്ചയും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കും യക്ഷിക്കുട്ടിയെ കാണണം കണ്ണ. സുധി കണ്ണനെയും വലിച്ചുകൊണ്ട് പാലമര ചുവട്ടിലേക്ക് പോകാനൊരുങ്ങി. ഈ യക്ഷിക്കുട്ടി എങ്ങനെയാ, സുന്ദരിയാണോ അല്ലയോ എന്നറിയണ്ടേ? ഇടയ്ക്കെപ്പോഴോ ഒരു പാലപ്പൂവിന്റെ ഗന്ധം ഇരുവരെയും തഴുകി കടന്നുപോയി. വേണ്ട സുധി, നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ ആകെ പാലപ്പൂവിന്റെ ഗന്ധം പരക്കാൻ തുടങ്ങിയിരിക്കുന്നു, തെല്ല് ഭയത്തോടെ കണ്ണൻ പറഞ്ഞു. പാലപൂക്കുന്ന സമയത്ത് പാലപ്പൂവിന്റെ ഗന്ധം വരാതിരിക്കുമോടാ പൊട്ട? കണ്ണന്റെ വാക്കുകളെ എതിർത്തുകൊണ്ട് സുധി അവനെയും കൂട്ടി പാലച്ചുവട്ടിലേക്ക് നടന്നു. ഇല കാണാൻ കഴിയാത്ത വിധം പൂക്കൾ കൊണ്ട് മൂടി ആ വലിയ പാലമരം അങ്ങനെ പൂത്തു നിൽക്കുന്നു. ആഹാ, എന്തൊരു രസമാണ് ഈ പാലമരം ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ. സുധി അല്പം പ്രയാസപ്പെട്ട് ചാടി കൈയെത്തിച്ച് പാലപ്പൂ പറിച്ച് കയ്യിലാക്കി. എന്നിട്ട് പാലപ്പൂവിന്റെ ഗന്ധം ആസ്വദിച്ചു. വാ സുധി, ഇപ്പൊ മഴ പെയ്യും. അന്തരീക്ഷം മുഴുവൻ കാർമേഘങ്ങൾ കൊണ്ട് മൂടിക്കെട്ടിയിരിക്കുന്നു. കണ്ണൻ സുധിയെ വലിച്ചുകൊണ്ട് മലയിറങ്ങാൻ തുടങ്ങി. പതിയെ ഇരുട്ട് പരക്കാൻ തുടങ്ങിയിരുന്നു. ചെറുചാറ്റൽ മഴയത്ത് അവർ ചാത്തമല ഇറങ്ങി. കണ്ണനെ വീട്ടിലാക്കി ആകെ നനഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സുധിക്ക് അമ്മയുടെയും അച്ഛമ്മയുടെയും കയ്യിൽ നിന്ന് നല്ല ശകാരം കിട്ടി. ആരെയും കാണിക്കാതെ താൻ കൊണ്ടുവന്ന പാലപ്പൂവ് സുധി അവസാനമായി ഒന്നുകൂടി ഗന്ധം ആസ്വദിച്ച് മുറിയിൽ കൊണ്ടുവച്ചു. അവൾ എത്താറായില്ലേ രമേ? അച്ഛമ്മ അമ്മയോട് എന്തോ ചോദിക്കുന്നത് സുധി കേട്ടു. ആരാണ് അച്ഛമ്മയെ വരുന്നത് ഇങ്ങോട്ട്? മീനാക്ഷി വരുന്നുണ്ട്, നിന്റെ അമ്മാവന്റെ മകൾ. അമ്മയാണ് സുധിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. അമ്മ പറഞ്ഞ് അവസാനിപ്പിക്കും മുൻപേ തന്നെ വീടിന്റെ ഉമ്മറത്ത് നിന്ന് കാൽപെരുമാറ്റം കേട്ടു. ഞാൻ വന്നുട്ടോ, അവൾ ഉറക്കി വിളിച്ചു പറഞ്ഞു. മീനാക്ഷി മുല്ലപ്പൂവിന്റെ നിറവും പനങ്കുല പോലെ അഴുകാർന്ന മുടിയും ഞാവൽപ്പഴം പോലെ കറുത്ത കണ്ണുകളോടുകൂടിയ തന്റെ അമ്മാവന്റെ ഏക മകൾ. നീ ആകെ ക്ഷീണിച്ചു പോയിരിക്കുന്നു, സുധിയുടെ അമ്മ പറഞ്ഞു. വന്ന കാലിൽ നിർത്തി വർത്തമാനം പറയാതെ അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക, അച്ഛമ്മ പറഞ്ഞു. സുധിയുടെ എന്നെക്കാളും പൊക്കം കൂടിയല്ലോ, മീനാക്ഷി പറഞ്ഞു. നീ പോടി വടയക്ഷി, സുധി അവളെ തമാശ രൂപേണ കളിയാക്കി വിളിച്ചു. വർത്തമാനമൊക്കെ പിന്നെയാകാം. സുധിയുടെ അമ്മ മീനാക്ഷിയെയും കൂട്ടി മുറിയിലേക്ക് പോയി. രാത്രി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീനാക്ഷി സുധിയോട് ചോദിച്ചു, സുധിയേട്ടാ എന്നെ നാളെ ഈ നാട് കാണിക്കാൻ കൊണ്ടുപോകും. കഴിഞ്ഞ തവണ വന്നപ്പോഴും എവിടെയും പോകാൻ പറ്റിയില്ല. അവൾ കുറേ നാൾ കൂടി വരണല്ലേ, നീ അവളെ ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാണിക്ക്, അച്ഛമ്മ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് സുധി തലയാട്ടി. കഴിച്ചു കഴിഞ്ഞ് സുധി മുറിയിൽ പോയി ഉറങ്ങാൻ കിടന്നപ്പോൾ ചാത്തമലയിലേക്കുള്ള യാത്രയും പാലമരവും ഒക്കെ ഓർമ്മയിലെത്തി. കൂടെ ഒരു പ്രത്യേക തര സ്വപ്നവും കണ്ടു. അതിമനോഹരമായ വഴികളും പൂക്കളും കാഴ്ചകളുമുള്ള ഒരു പ്രത്യേക തരം ലോകം. അവിടെ അതിമനോഹരിയായ ഒരു യുവതി തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. സുധിയേട്ടാ സുധിയേട്ടാ, മീനാക്ഷിയുടെ വിളി കേട്ടാണ് ഉണർന്നത്. നേരം രാവിലെ ആയിരിക്കുന്നു. വാ എഴുന്നേൽക്ക്, സുധിയെ അവൾ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കുളിച്ചു തയ്യാറായി തീന്മേശയിലെത്തുമ്പോൾ ഇന്നലെ താൻ കണ്ട ആ മായ കാഴ്ചയിൽ ഉടക്കി നിൽക്കുകയായിരുന്നു സുധിയുടെ മനസ്സ്. വേഗം കഴിക്കൂ, നമുക്ക് പോകേണ്ടതല്ലേ, മീനാക്ഷി സുധിയെ സ്വപ്നത്തിൽ നിന്നും തട്ടി വിളിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇരുവരും നാട് ചുറ്റി കാണുന്നതിനായി വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞിറങ്ങി. നാട്ടിലെ പാടശേഖരങ്ങളിലും കുളക്കരയിലും ആൽമര ചുവട്ടിലും സുധി മീനാക്ഷിയെ കൊണ്ടുപോയി കാണിച്ചു.
ഈ യാത്രക്കിടയിലും മീനാക്ഷിയുടെ ചോദ്യങ്ങൾക്കിടയിലും ഇന്നലെ താൻ കണ്ട സ്വപ്നമായിരുന്നു സുധിയുടെ മനസ്സിൽ. ചാത്തമലയ്ക്ക് താൻ കണ്ട സ്വപ്നവുമായി വല്ല ബന്ധവുമുണ്ടോ എന്ന ചോദ്യം അവന്റെ മനസ്സിൽ ഉയർന്നു നിന്നു. മീനാക്ഷി, നമുക്കിവിടെയുള്ള കുന്നിന്മുകൾ വരെ ഒന്ന് പോകാം. സുധിയുടെ ചോദ്യത്തിന് യാതൊരുവിധ സമ്മതക്കുറവുമില്ല എന്നർത്ഥത്തിൽ അവൻ തലയാട്ടി. അങ്ങനെ അവർ നടന്നു നടന്ന് കുന്നിന്മുകളിൽ എത്തിച്ചേർന്നു. അപ്പോഴും അവിടെ ആ പഴയ പാലപ്പൂവിന്റെ ഗന്ധം ഇന്നും നിൽക്കുന്നുണ്ടായിരുന്നു. സുധിക്ക് പോകാനുണ്ടായിരുന്നത് ആ പാലമര ചുവട്ടിലേക്കായിരുന്നു. എന്താണ് സുധിയേട്ട പറ്റിയത് എന്ന് മീനാക്ഷിയുടെ ചോദ്യത്തിന് അവൻ താൻ കണ്ട വിചിത്രമായ സ്വപ്നം അവളോട് പറഞ്ഞു. ഈ സമയം പാലപ്പൂവിന്റെ ഗന്ധം കൂടുതൽ രൂക്ഷമായി മാറി. ശക്തമായ ഒരു കാറ്റ് ഇരുവരെയും തഴുകി കടന്നുപോയി. അപ്പോഴാണ് അന്തരീക്ഷത്തിന്റെ മാറ്റം ശ്രദ്ധിച്ചത്. സുധിയേട്ട എന്ന മീനാക്ഷിയുടെ വിളി കേട്ട് സുധി തിരിഞ്ഞു നോക്കുമ്പോൾ മീനാക്ഷിയുടെ സ്ഥാനത്ത് നിൽക്കുന്നത് അതിമനോഹരിയായ മറ്റൊരു യുവതിയായിരുന്നു. ആ സൗന്ദര്യത്തിൽ സുധി മതിമറന്നു നിന്നു. സുധി എന്നവളുടെ വിളി കേട്ട് അവന് ബോധമുണ്ടായി. ആരാണ് നിങ്ങൾ? എങ്ങനെയാണ് ഇവിടെ വന്നത്? എവിടെ മീനാക്ഷി എന്ന ചോദ്യത്തിന് ഞാനാണ് സുധി. സുധി കാണാൻ കാത്തിരുന്ന സുധിയുടെ സ്വന്തം യക്ഷിക്കുട്ടി എന്ന ഉത്തരമായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്നത്. ഇതേ സമയം വീട്ടിൽ, രമേ ദേ ഫോൺ അടിക്കുന്നു, ഇതൊന്നും എടുത്ത് ആരാന്ന് നോക്കൂ. അച്ഛമ്മയുടെ ചോദ്യം കേട്ട് സുധിയുടെ അമ്മ വന്ന് ഫോൺ എടുത്തു. അവരുടെ ചേട്ടനായിരുന്നു മറുതലയ്ക്ക്. ക്ഷേമാന്വേഷണങ്ങൾക്കിടയിൽ ആ രമേ മീനാക്ഷിക്ക് ആകെ പനിയായിരുന്നതിനാൽ ഇന്നലെ വരാൻ സാധിച്ചില്ല എന്ന ഉത്തരമായിരുന്നു മറുതലയ്ക്കിൽ നിന്ന് പറയാനുണ്ടായിരുന്നത്. സുധിയെ തിരക്കിയുള്ള വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അന്വേഷണം അവസാനിപ്പിച്ചത് ചാത്തമലയിലെ പാലച്ചുവട്ടിലായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവനിലെ ജീവന്റെ തുടിപ്പുകൾ ആ മായാലോകത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചിരുന്നു.